പ്രിയമുള്ളവരെ, നമ്മുടെ തൃശ്ശൂരിലെ മാധ്യമ സുഹൃത്തുക്കളുടെ ഈ സ്നേഹ സംഗമത്തിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. കടന്നു വന്നപ്പോൾ നല്ല ഹൃദ്യമായിട്ടുള്ള പാട്ടുകളൊക്കെ പാടുന്നു. നമ്മുടെ ജേക്കബ് ബെഞ്ചമിൻ ചേട്ടനും സക്കീർ ഹുസൈനും ഒക്കെ ഗായകരാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അതുപോലെ എൻ്റെ സുഹൃത്ത് പ്രഭാതിൻ്റെ ഷെറിൻ എല്ലാവരും പാട്ട് പാടുന്നുണ്ട്. അതിനുശേഷം വന്ന അതിമനോഹരമായിട്ടുള്ള ഗാനം, വളരെ പ്രയാസമാണ് അത് പാടാനായിട്ട്, പ്രമദവനം എന്നുള്ളത്. അത് വളരെ ഈസി ആയിട്ട് അനായാസം പാടിയ നമ്മുടെ കൗമുദിയിലെ സജി. അപ്പൊ എല്ലാ നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്താണ്. വളരെ നന്നായി. ഇതുപോലുള്ള ഒരു സ്നേഹസംഗമത്തിന്റെ നടുക്കുവന്ന് രസച്ചരട് പൊട്ടിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്താനൊന്നും ഞങ്ങൾ എന്തായാലും ഉദ്യമിക്കുന്നില്ല, അല്ലേ? എന്തായാലും ഞാൻ പാട്ട് ഒഴിച്ചുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷെ പാട്ട് പാടാൻ ധൈര്യം കുറവാ. പാട്ട് 4 വരി പാടാം. ഞാൻ ഇവിടെ പാടാറില്ല കേട്ടോ, കാരണം ഞാൻ ഡാൻസാണ് ചെയ്യാറുള്ളത്, പാട്ട് പാടാറില്ല. അപ്പൊ 4 വരി പാടാം. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് നോക്കിയപ്പം നീല കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യ, ചക്കര തുണ്ടാണ് കണ്ടതയ്യ. അപ്പൊ മനസ്സിലായില്ലേ, ടീച്ചർ വെറുതെ പറഞ്ഞതാണ്, പാട്ടിൽ കൈവയ്ക്കാതിരുന്നതാണ് അന്ന്. നമുക്കറിയാം, കഥകളി ഉൾപ്പെടെ നൃത്തം ഉൾപ്പെടെ എല്ലാ ഇനങ്ങളിലും ടീച്ചർ മത്സരിച്ചിരുന്നതാണ്. ഇത് ടീച്ചർ വിട്ടുകാണതാണ്. കവിതാരചന എല്ലാ രംഗത്തും ടീച്ചർ ശോഭിച്ചിരുന്നതാണ്. എന്തായാലും വളരെ വലിയ നന്ദി. അടുത്തതായി സംസാരിക്കാൻ നമ്മുടെ തൃശ്ശൂർ മണ്ഡലത്തിന്റെ പ്രിയപ്പെട്ട MP പ്രതാപേട്ടൻ ക്ഷണിക്കാണ്. പ്രതാപേട്ടൻ പാട്ടിൽ മോശമാക്കേണ്ടതില്ല എന്ന് പ്രത്യേകം. നീ തന്നെ ജീവിതം സന്ധ്യേ, നീ തന്നെ മരണവും സന്ധ്യേ, നീ തന്നെ ഇരുളുന്നു, നീ തന്നെ മറയുന്നു, നീ തന്നെ സന്ധ്യേ. നീ തന്നെ ജീവിതം സന്ധ്യേ, നീ തന്നെ മരണവും സന്ധ്യേ, നീ തന്നെ ഇരുളുന്നു, നീ തന്നെ മറയുന്നു, നീ തന്നെ സന്ധ്യേ. നിൻ കണ്ണിൽ നിറയുന്നു നിബിഡാന്ധകാരം, നിൻ ചുണ്ടിൽ ഉറയുന്നു ഘനശൈത്യഭാരം. നിന്നിൽ പിറക്കുന്ന രാത്രികൾ പകലുകൾ, നിന്നിൽ മരിക്കുന്നു സന്ധ്യേ. നിന്നിൽ പിറക്കുന്ന രാത്രികൾ പകലുകൾ, നിന്നിൽ മരിക്കുന്നു സന്ധ്യേ. പതിവായി പലതുണ്ടു താരങ്ങൾ, അവ നിന്നെ ലാളിച്ചു പതിവായി വന്നതിൻ ചരിവിൽ കിടന്നുവോ നമ്മൾ. വരുമെന്ന് ചൊല്ലിനി കടികാര സൂചിതൻ, പിടിയിൽ നിൽക്കുന്നില്ല കാലം. പലതുണ്ടു താരങ്ങൾ, അവ നിന്നെ ലാളിച്ചു പലതും പറഞ്ഞതിൻ ലഹരിയായി തീർന്നുവോ. പറയൂ മനോഹരി സന്ധ്യേ, പറയൂ മനോഹരി സന്ധ്യേ. നീ തന്നെ ജീവിതം സന്ധ്യേ, നീ തന്നെ മറയുന്നു സന്ധ്യേ. നീ തന്ന ജീവിതം നീ കൊണ്ടുപോകുന്നു, നീ തന്ന ജീവിതം നീ കൊണ്ടുപോകുന്നു, നീ തന്നെ സന്ധ്യേ. ഇതാരെയും സന്ധ്യ പറഞ്ഞിട്ട് പോയാൽ. പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, ഇവിടെ ഇരിക്കുന്ന കുടുംബാംഗങ്ങളോട് നിങ്ങളെയും കൂട്ടി ഈ റിപ്പബ്ലിക് ദിനത്തിന്റെ സായം സന്ധ്യയിൽ ഇവിടെ വരാൻ മനസ്സ് കാണിച്ച നിങ്ങളുടെ സ്വന്തം കുടുംബനാഥന്മാർക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സല്യൂട്ട് നൽകാൻ ഈ അവസരം വിനിയോഗിക്കുക. പലപ്പോഴും ഇവരൊക്കെ പത്രമാഫീസുകളിൽ ജോലി ചെയ്ത് അവിടെ നിന്ന് കിട്ടുന്ന സന്തോഷവും സന്താപവും ഒക്കെ ഹൃദയത്തിന്റെ പോക്കറ്റിലാക്കി വീട്ടിലേക്ക് വരുമ്പോൾ പലപ്പോഴും നിങ്ങളോട് വീട്ടിൽ വന്ന് പൂർണ്ണമായും സ്നേഹസൗഹൃദങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പങ്കുവെച്ചു കൊടുക്കുവാൻ ഇവർക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് ചോദ്യമാവാൻ ഇടയുണ്ട്. രാധാകൃഷ്ണനെ പോലെ ഇതേപോലെ ഇവിടെ ഇരിക്കുന്ന പലരും ഈ കാലാന്തരം വന്നതിന് ശേഷം, ഇതിന് വിരമിച്ചതിന് ശേഷം ഇപ്പോഴും അവരിയ്ക്കുന്നത് കാണുമ്പോൾ മനസ്സിലാകും അന്നൊന്നും അവർക്ക് വീട്ടിൽ പോയി സുഖമായി കുടുംബാംഗങ്ങളോട് ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ സിനിമയ്ക്ക് കൊണ്ടുപോകാനോ
അല്ലെങ്കിൽ കാവടിനെ ഈ പൂയത്തിന് കാവടി കാണാൻ കൊണ്ടുവരാനോ തൃശൂർ പൂരത്തിന് കൊടമാറ്റത്തിനും മേളത്തിനും നിങ്ങളെ കൊണ്ടുവരാനോ അതിനൊന്നും കഴിയാത്തൊരു സാഹചര്യം പലപ്പോഴും ഇവർക്കൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ടായിട്ടുണ്ടാകും. അത് ഇടയ്ക്ക് മാറ്റുകയാണ്. അതിന് തൃശൂർ പ്രസ് ക്ലബിന്റെ ഇവിടെ പ്രിയമുള്ള അതിന് ഭാരവാഹികൾ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അവരോട് ഈ കുടുംബമാണ്, എന്ത് ഔദ്യോഗിക ജോലികളും എത്ര തിരക്കുകൾ ഉണ്ടെങ്കിലും അവസാനം നമ്മൾ എത്തിച്ചേരുന്നത് കുടുംബമാണ് എന്ന കാര്യം നമ്മുടെ എല്ലാവരെയും ആത്മാവിന്റെ പുസ്തകത്താളുകളിൽ വർണ്ണം മറ്റാത്ത മയിൽപ്പീലി പോലെ ഉണ്ടാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് എല്ലാവർക്കും നമ്മുടെ രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിന ആശംസകളും പ്രസ് ക്ലബിന്റെ ഈ കുടുംബ സംഗമത്തിൽ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തോടുകൂടെ കുടുംബാശംസകളും കൂടി നേരുന്നു. പൂച്ചയാണിന്നെന്റെ ദുഃഖം, ഒരു പൂച്ചയാണിന്നെന്റെ ദുഃഖം, ഇണവിരിഞ്ഞൊച്ച വെക്കാതൻ മുറിയിലകപ്പെട്ടു കൊച്ചു കാലിൽ വന്നൻ നേർക്ക് നോക്കുന്ന പൂച്ചയാണിന്നെന്റെ ദുഃഖം, ഒരു പൂച്ചയാണിന്നെന്റെ ദുഃഖം. എന്തിനു വന്നൻ സ്വകാര്യ സുഖങ്ങളിൽ കൈയിട്ടു മാന്തുന്നു, മാറ്റൊലിയില്ലാത്ത മൗനം മുറിക്കുന്നു, പൂച്ചയാണിന്നെന്റെ ദുഃഖം, ഒരു പൂച്ചയാണിന്നെന്റെ ദുഃഖം, ഒരു പൂച്ചയാണിന്നെന്റെ ദുഃഖം.